നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന ദേശീയ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികളും ആശങ്കകളും ഒരിടയ്ക്ക് ഉയർന്നിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് അസമിൽ NRC ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കാൻ നിർദ്ദേശം കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ട് പരാതികളൊക്കെ ഉയർന്നിരുന്നു, വിവാദങ്ങളും ഉയർന്നിരുന്നു. അതിനൊക്കെ കൃത്യമായ വിശദീകരണം കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം കേരളത്തിൽ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന സ്ഥലം അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു വിഹാര കേന്ദ്രമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് പെരുമ്പാവൂർ എന്ന സ്ഥലം കേന്ദ്രീകരിച്ചാണ്. അവിടെ ഒരു വീട്ടമ്മയെ തൂമ്പ കൊണ്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത ശേഷം തൂമ്പ കൊണ്ട് ഒരു അന്യസംസ്ഥാന തൊഴിലാളി, അത് അന്യസംസ്ഥാന തൊഴിലാളി എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല, അന്യരാജ്യ തൊഴിലാളി, അയാൾ ബംഗ്ലാദേശ് സ്വദേശിയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇയാൾ തൂമ്പ കൊണ്ട് ക്രൂരമായി തലക്കടിച്ച് 40-കാരിയായ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി. അതിൻ്റെ ദൃശ്യങ്ങളും വാർത്തകളുമൊക്കെ നമ്മൾ കണ്ടതുമാണ്. രാജ്യത്ത് കടന്നുകൂടിയിട്ടുള്ള ഏതാണ്ട് 1.5 കോടിയിൽ അധികം വരുന്ന ബംഗ്ലാദേശികളിൽ 32 ലക്ഷത്തോളം പേർ കേരളത്തിനകത്താണ് ജോലി ചെയ്ത് ബംഗാളികൾ എന്ന വ്യാജേന ജോലി ചെയ്ത് ജീവിക്കുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതായത് പെട്ടിക്കട മുതൽ 5-സ്റ്റാർ ഷെഫ് വരെയും മണലൂറ്റ് മുതൽ കൊട്ടേഷൻ വരെയും നടത്താൻ കേരളം അവർ ഉപയോഗപ്പെടുത്തുന്നു. ജോലി ചെയ്ത് ജീവിച്ചോട്ടെ, അതവിടെ നിൽക്കട്ടെ. എന്നാലും ഇത്തരത്തിലുള്ള പ്രവൃത്തികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്യരാജ്യങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് യാതൊരു രേഖകളുമില്ലാതെ നമ്മുടെ രാജ്യത്തെത്തി, നമ്മുടെ നാട്ടിലെത്തി, പെരുമ്പാവൂരിലെത്തി ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ ചെയ്യുന്നത് ഇപ്പോൾ ഈ ബംഗ്ലാദേശികളാണെന്നാണ് പറയുന്നത്. ജിഷ കൊലക്കേസുമായി ബന്ധപ്പെട്ട് അമീർ ഉൾ ഇസ്ലാം എന്ന് പറയുന്ന ഒരു വ്യക്തി പിടിയിലായല്ലോ. ഇയാളൊക്കെ തന്നെ ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണെന്നാണ് പറയുന്നത്. 1% താഴെ ഉള്ള മലയാളികളായ കാപാലികന്മാർ ഇവരെ ഉപയോഗിക്കുന്നു. അതായത് കൊട്ടേഷൻ സംഘങ്ങൾക്കുമൊക്കെ. കൊലപാതകികളും ബലാത്സംഗികളും 32 ലക്ഷത്തിൽ 1% മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി 99% തണലിലും മറയിലുമാണ് അവന്മാർ അതിനുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നത്, കൃത്യം നടത്തുന്നത്, ഒളിവിൽ കഴിയുന്നത്, രക്ഷപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ NRC പോലുള്ള പദ്ധതികളെ എതിർക്കുന്നതിനായിട്ട് ഏതെങ്കിലും സ്ഥാപിത താല്പര്യക്കാരെ പ്രീതിപ്പെടുത്തുന്നതിനും ഒക്കെയായിട്ട് ഇവന്മാരെയൊക്കെ അതിഥി തൊഴിലാളികൾ എന്നാണ് പിണറായി വിജയൻ വിളിക്കുന്നത്. അതിഥി ദേവോ ഭവ, നമ്മുടെ അപ്തവാക്യങ്ങളിൽ ഒന്നാണല്ലോ അത്. അപ്പോൾ ഈ അതിഥി തൊഴിലാളികൾക്കായിട്ട് പ്രത്യേക പദ്ധതികൾ, അതുപോലെ പ്രത്യേക ആനുകൂല്യങ്ങൾ, പ്രത്യേക പാർപ്പിട സൗകര്യങ്ങൾ, പ്രത്യേക ഗ്രാൻറ്റുകൾ, അത് ഇത് കൊടുക്കാത്തതൊന്നുമില്ല. ഇവിടെ പാവപ്പെട്ടവന് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല. പാവപ്പെട്ട സ്ത്രീകൾ തലക്കടിയേറ്റ് താഴെ വീണ് മരിക്കുന്നു. ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ബലാത്സംഗം ചെയ്യപ്പെട്ട് കയറിൽ തൂങ്ങിയാടുന്നു. ഇവിടെ സാധാരണക്കാർ നട്ടം തിരിയുന്നു. അതിനിടയിലാണ് അതിഥി തൊഴിലാളികൾക്ക് പാദപൂജ ചെയ്യുന്ന വൃത്തികെട്ട പരിപാടിയുമായി LDF സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആർക്ക്? ഇവന്മാർക്കാണ്. ഈ കൊലപാതകങ്ങൾക്കും ഗുണ്ടകൾക്കും കൊട്ടേഷൻ സംഘങ്ങൾക്കും അന്യരാജ്യത്തു നിന്ന് വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ഇത്തരം ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ബംഗ്ലാദേശികൾക്ക് വേണ്ടിയാണ് ഈ അതിഥി തൊഴിലാളി പദ്ധതി എന്ന് പറഞ്ഞ കേരള സർക്കാരിൻ്റെ പദ്ധതി. നാണക്കേട് തന്നെ. ഇത് ആർക്ക് വേണ്ടി? ഇതെന്തിനു വേണ്ടി? എന്താണ് ഗുണം? നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ നടക്കുന്നവന്മാർക്ക് വേണ്ടി, ഇത്രയും ക്രൂരമായ മനസ്സുള്ളവർക്ക് വേണ്ടി, അവർക്ക് വെഞ്ചാമരം വീശിക്കൊടുക്കുന്ന കേരള സർക്കാരിനെ ഒരു സർക്കാരെന്ന് വിളിക്കാൻ തന്നെ പറ്റുമോ? ഈ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നു. പെരുമ്പാവൂരുള്ള ജനങ്ങൾക്കൊക്കെ ഭയമാണ് പുറത്തിറങ്ങാൻ. ഇവന്മാർ ഏത് തരക്കാരാണെന്നറിയില്ല. പണിക്ക് വരും, പണിക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നറിയില്ല. സ്ത്രീകൾ മാത്രമായിരിക്കും പകൽ സമയത്ത് വീട്ടിലുണ്ടാവുക. റോഡിൽ പണി നടക്കുന്നു, അവന്മാർ ചിലപ്പോൾ വീട്ടിനുള്ളിലേക്ക് കയറി വരും, വെള്ളം ചോദിക്കും. എന്തിനാണ് വെള്ളം ചോദിക്കുന്നത്? കൊല്ലാനാണോ എന്തിനാണെന്നറിയില്ല, പിടിച്ചു പറിക്കാനാണോ അറിയില്ല. ഇതിനൊക്കെ ശക്തമായ നിയമ സംവിധാനം വേണ്ടേ? നിയമപരിരക്ഷ വേണ്ടേ? NRC നടപ്പിലായി കഴിഞ്ഞാൽ യവന്മാരൊക്കെ വാലും ചുരുട്ടി ഓടും. എന്നിട്ടും പറയുന്നു NRC വേണ്ട, NRC വേണ്ട, NRC വേണ്ട, ദേശീയ പൗരത്വ രജിസ്റ്ററേ വേണ്ട എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷവും മറ്റ് കക്ഷികളുമൊക്കെ നടക്കുന്നത്. നമ്മുടെ കേരളത്തെ ഒരു ബംഗ്ലാദേശാക്കി ഇവർ മാറ്റും. ഇവിടെ വിധ്വംസക കൊലപാതക പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമാക്കി മാറ്റും ഇവർ. സൂക്ഷിക്കണം നമ്മൾ ഓരോരുത്തരും. നമ്മുടെ അധികാരികൾ നമുക്കായി ഒന്നും തരുന്നില്ല. എല്ലാം ഇവന്മാർക്ക്, അതിഥി തൊഴിലാളികൾക്ക് പൂവിട്ട് പൂജിച്ച് നൽകുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും നൽകൂ സർക്കാരെ, സുരക്ഷയെങ്കിലും നൽകൂ, ഒന്നും നൽകിയില്ലെങ്കിലും. ഈ ഭായിമാരിൽ നിന്ന്, ഇവരെ ഭായി എന്ന് വിളിക്കുന്നത് നാണക്കേടാണ്, ഇവരിൽ നിന്ന്, ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന എത്തുന്ന ഈ ബംഗ്ലാദേശികളിൽ നിന്നും, പ്രത്യേകിച്ച് ഒരു രേഖയുമില്ലാതെ നമ്മുടെ നാട്ടിൽ വരുന്നവരിൽ നിന്നും നമ്മുടെ നാടിനെയും നാട്ടുകാരെയും രക്ഷിക്കേണ്ട ഒരു ബാധ്യത സംസ്ഥാന സർക്കാരിനില്ലേ? അതെങ്കിലും ചെയ്യൂ, ദയവു ചെയ്തു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.